2024 ലോകസഭാ തെരഞ്ഞെടുപ്പ് വരുവാൻ വേണ്ടി പോവുകയാണ്. 2024 ലോകസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം അവശേഷിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. 2024 ലോകസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം 2014 2019 അവസ്ഥയല്ല നിലവിലുള്ളത്. ബിജെപിക്കെതിരെ ശക്തമായ ജനവികാരം ഇവിടെ ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം കഴിഞ്ഞ ദിവസം RSSന്റെ മുഖപുസ്തകമായ ഓർഗനൈസറിൽ വരെ 2014 ബിജെപിക്ക് അത്ര എളുപ്പമല്ല എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. മാത്രമല്ല വിവിധ സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് അവരുടെ സഖ്യകക്ഷികളെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് വളരെ ശക്തമായി തിരിച്ചടി നേരിട്ട് കഴിഞ്ഞു. പിന്നെ മോദി പ്രഭാവം എന്നത് പണ്ടത്തെ പോലെ ഇപ്പോൾ ഇല്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ബിജെപി ഒരു തിരിച്ചടി മണക്കുന്നു എന്നത് ഒരു സത്യമാണ്. അതിനാൽ തന്നെ അവർ വീണ്ടും തങ്ങളുടെ പഴയ ആയുധം, ആദ്യം അവർ എങ്ങനെയാണ് അധികാരത്തിൽ വന്നത്, സമാനമായ ആയുധം 2019 എങ്ങനെയാണ് അവർ അധികാരം നിലനിർത്തിയത്, ആ സമാനമായ ആയുധം എടുത്ത് പ്രയോഗിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല അത് വർഗീയ ധ്രുവീകരണം തന്നെ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മഹാരാഷ്ട്രയിൽ നടന്ന റാലിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബിജെപിയുടെ മുതിർന്ന നേതാവുമായ അമിത്ഷാ നടത്തിയ പ്രസ്താവന. അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളെ കുറിച്ച് പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞില്ല. എന്താണ് നമ്മുടെ രാജ്യത്തെ കുറിച്ചുള്ള ഭാവി, നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയിൽ എന്തൊക്കെയാണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നതിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഫ്യൂച്ചർ പ്ലാനിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടില്ല. മറിച്ച് അദ്ദേഹം അവിടെ പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് മുഴുവൻ ഒരു സമുദായത്തിനെതിരെയായിരുന്നു. രാജ്യത്തെ ഇസ്ലാമിക സംവരണം, മുസ്ലിം സംവരണം നിർത്തലാക്കണമെന്നാണ് അമിത്ഷാ പറഞ്ഞത്. എന്തിനാണ് മതാടിസ്ഥാനത്തിൽ ഒരു സംവരണം? മുസ്ലിം സമുദായത്തിന് സംവരണം നൽകുന്നതിന് ഞങ്ങൾ അനുകൂലമല്ല, ഞങ്ങൾ അതിനെ എതിർക്കുന്നു, ഞങ്ങളത് നിർത്തലാക്കുമെന്ന രീതിയിലാണ് അമിത്ഷാ മഹാരാഷ്ട്രയിൽ നടന്ന യോഗത്തിൽ സംസാരിച്ചത്. മാത്രമല്ല ഉദ്ധവ് താക്കറെയോട് വരെ അദ്ദേഹം ഇതിന്റെ അഭിപ്രായം ആരാഞ്ഞിരിക്കുകയാണ്. മുസ്ലിം സംവരണം നിർത്തലാക്കണം, മുസ്ലിം സംവരണത്തിന്റെ ആവശ്യം എന്താണ് എന്നാണ് അമിത്ഷാ ചോദിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഇത്തരം ഒരു പ്രഖ്യാപനം അമിത്ഷാ നടത്തിയതിന്റെ കാരണം മറ്റൊന്നുമല്ല. നമുക്കറിയാം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP തൂത്തുവാരിയ ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ 36 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം, അതായത് 30 മുകളിൽ മണ്ഡലങ്ങൾ BJP തൂത്തുവാരിയിരുന്നു, BJP ശിവസേന സഖ്യം. പക്ഷെ നിലവിൽ അവിടെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. നിലവിൽ മഹാരാഷ്ട്രയിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത് മഹാ അഗാഡി സഖ്യമായിരിക്കും, കോൺഗ്രസ് NCP ശിവസേന സഖ്യം. അതിനാൽ തന്നെ BJPക്ക് അവിടെ വളരെയധികം സീറ്റുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യത. BJP ഒരുപക്ഷെ കൈവരലിൽ എണ്ണാവുന്ന സീറ്റുകളിലേക്ക് ഒതുക്കപ്പെട്ടേക്കാം. അതിനാൽ തന്നെയാണ് അവിടെ ഒരു വർഗീയ ധ്രുവീകരണ അജണ്ടയുമായി അമിത്ഷാ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷെ അത് എത്രത്തോളം BJPയെ സഹായിക്കുമെന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. കാരണം മറ്റൊന്നുമല്ല കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമുക്കറിയാം. കർണാടക എന്ന് പറയുന്നത് BJP അവരുടെ സംഘപരിവാർ RSS അജണ്ട ഏറ്റവും ശക്തമായി, വളരെ ശക്തമായി നടപ്പിലാക്കിയ വർഗീയ ധ്രുവീകരണത്തിന് ഏറ്റവും കൂടുതൽ ശ്രമിച്ച ഒരു സംസ്ഥാനമാണ്. അവിടെ എന്താണ് അവർക്ക് സംഭവിച്ചത്? BJP സർക്കാർ കഴിഞ്ഞ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുസ്ലിം സംവരണം, 4% മുസ്ലിം സംവരണം എടുത്തു കളഞ്ഞു. ആ 4% മുസ്ലിം സംവരണം എടുത്തു കളഞ്ഞ് അവിടുത്തെ പ്രബലമായ രണ്ട് സമുദായങ്ങൾ, അതായത് ലിംഗായത്ത് സമുദായവും ബൊക്കാലിംഗ സമുദായവും, 2% സംവരണം ലിംഗായത്ത് സമുദായത്തിനും കൊടുത്തു, 2% സംവരണം ബൊക്കാലിംഗ സമുദായത്തിനും കൊടുത്തു. BJP വളരെ വലിയ രീതിയിലുള്ള പ്രഖ്യാപനമാണ് നടത്തിയത്. അതായത് ലിംഗായത്ത് ബൊക്കാലിംഗ സമുദായ വോട്ടുകൾ തങ്ങളോട് അടുപ്പിക്കുവാൻ വേണ്ടി BJP നടത്തിയ ഒരു തന്ത്രമായിരുന്നു അത്. പക്ഷേ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ എന്തായി? തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ ലിംഗായത്ത് മേഖലകളും ബൊക്കാലിംഗ മേഖലകളും മുസ്ലിം മേഖലകളും എല്ലാം കോൺഗ്രസ് തൂത്തുവാരി. BJPയുടെ വർഗീയ അജണ്ട അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കി എന്നതാണ് യാഥാർത്ഥ്യം. ഈ രാജ്യത്തെ ജനങ്ങൾ ഇത് മനസ്സിലാക്കുക എന്നതാണ് 2024 നാം നോക്കിയിരുന്ന് കാണേണ്ടത്. എന്തായാലും സൂക്ഷിക്കണം, അവരുടെ തീവ്രവർഗീയ അജണ്ടകളുമായി അവർ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ലക്ഷ്യം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. വളരെ തന്ത്രപരമായ രീതിയിൽ കർണാടകയിൽ എങ്ങനെയാണ് കോൺഗ്രസ് അതിനെ പ്രതിരോധിച്ചത്, സമാനമായ രീതിയിൽ തന്നെ പ്രതിരോധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ പ്രതിപക്ഷത്തിന് മികച്ചൊരു പ്രകടനം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിൽ നടത്തുവാൻ വേണ്ടി കഴിയുകയുള്ളൂ.